ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ആർട്ട് വിത്ത് ഉണ്ണീശ്വരത് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത് TDA 2030 IC വെച്ച് വരുന്ന ഒരു 5 ചാനൽ ആംപ്ലിഫയർ ബോർഡാണ്. വീഡിയോയ്ക്ക് മുമ്പേ നമ്മൾ കുറേ സ്ട്രെയിൻ ചെയ്തിട്ടാണ് ഓരോ വീഡിയോസ് എടുക്കുന്നത്. അതിനനുസരിച്ചിട്ട് സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ചാനൽ വളരെ കുറവാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യുക. ഇതാണ് ആ ബോർഡ്. TDA 2030 IC വെച്ചിരുന്ന 5 IC നമുക്ക് കാണാൻ സാധിക്കും. 5 IC വെച്ച് വരുന്ന ഒരു 5 ചാനൽ ആംപ്ലിഫയർ ബോർഡാണിത്. നല്ലൊരു PCBയിലാണ് വന്നിട്ടുള്ളത്. നല്ല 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 ക്വാളിറ്റിയുള്ള PCB ആണ്. അതൊരു ഗ്രീൻ PCB ആണ്, കാണാൻ സാധിക്കും. നല്ല ക്വാളിറ്റിയുള്ള PCB. അതുമാതിരി തന്നെ എൻ്റെ ട്രാക്കുകളൊക്കെ ആയാലും നല്ല പെട്ടെന്ന് പോകാത്ത ട്രാക്കുകളാണ്. നല്ലൊരു PCBയിലാണ് വന്നിട്ടുള്ളത്. ഇത് പവർ ട്രിക്ക് എന്ന് പറഞ്ഞ കമ്പനിയാണത് ഇറക്കിയിട്ടുള്ളത്. പവർ ട്രിക്കിൻ്റെ തന്നെ മറ്റ് കുറേ ബോർഡുകൾ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പവർ ട്രിക്കിൻ്റെ ഇറങ്ങുന്ന PCBകൾ കുറച്ച് നല്ലൊരു PCB ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അവർ ഇതിന് കമ്പോണൻസൊക്കെ കപ്പാസിറ്റേഴ്സ് ആയാലൊക്കെ കെൽട്രോൺ കപ്പാസിറ്റേഴ്സാണ് കൂടുതൽ യൂസ് ചെയ്തത്. ഹീറ്റ് സിങ്ക് നമ്മൾ അഡീഷണൽ ആഡ് ചെയ്തതാണ്. നമ്മൾ ബോർഡ് മേടിക്കുമ്പോൾ നമുക്കിത് ലഭ്യമല്ല. നമ്മളത് അഡീഷണലായിട്ട് നമ്മൾ തന്നെ ആഡ് ചെയ്യണം. ഇതാണ് അതിൻ്റെ മൊത്തത്തിലുള്ളൊരു കാണാനുള്ളത്. നമുക്ക് ഇതിൻ്റെ ഇൻപുട്ടിലേക്ക് പോകാം. ഇതാണ് അതിൻ്റെ പവർ സെക്ഷൻ വരുന്നത്. നമുക്ക് കാണാം പ്ലസ് മൈനസ് ഗ്രൗണ്ട് നമ്മൾ നോക്കി കൊടുക്കുക. 12 പ്ലസ് മൈനസ് ഗ്രൗണ്ട് അങ്ങനെയാണ് വരുന്നത്. DC ആണ് വരുന്നത്. മിനിമം ഒരു 5 ആംപിയർ കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫോമൻസ് കിട്ടും. 12 പ്ലസ് മൈനസ് ഗ്രൗണ്ടാണ് കൊടുക്കേണ്ടത്. ഇതാണ് അതിൻ്റെ ഇൻപുട്ട് സെക്ഷൻ. ഇതിൻ്റെ ഈ ബോർഡിൻ്റെ ഒരു പ്രത്യേകത, എല്ലാം ഇൻപുട്ട് ഒരുമിച്ച് ഒറ്റ സെക്ഷനിൽ നിന്ന് വന്നാണ് നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ തന്നെ നമുക്ക് ഓരോ ചാനലും സെപ്പറേറ്റ് കൊടുക്കാനുള്ള പ്രൊവിഷനും കൂടി ഈ ബോർഡിലിട്ടിട്ടുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും ഓരോ ICക്ക് നേരെ ഓരോ ഇൻപുട്ട് സെക്ഷൻ. കൂടാതെ നമുക്ക് ഒറ്റ സ്ഥലത്ത് തന്നെ നമുക്ക് 5 ചാനലും ഒരുമിച്ച് കൊടുക്കാനുള്ള പ്രൊവിഷൻ കൂടിയുണ്ട്. ഇതാണ് അതിൻ്റെ ഇൻപുട്ട് സെക്ഷൻ. 5 ചാനൽ ഒരുമിച്ച് കൊടുക്കേണ്ട ഇൻപുട്ട് സെക്ഷൻ്റെ ഭാഗമാണത്. ഇവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത് 5 ചാനൽ. കൂടാതെ തന്നെ നേരത്തെ പറഞ്ഞു, നമുക്ക് ഓരോ ICക്ക് താഴെ വേറെ സെപ്പറേറ്റ് ഇൻപുട്ടുകളാണ് ഇത് കാണുന്നത്. നമുക്ക് വേണമെങ്കിൽ ഒരു ചാനൽ ഒഴിവാക്കിക്കൊണ്ട് മറ്റു ചാനലിൽ കൊടുക്കാനും, ചിലവർക്ക് നല്ല ഭംഗിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ചാനലിന് നേരെ അഡീഷണൽ ആഡ് ചെയ്യാം. അങ്ങനെയും ചെയ്യാം, നല്ല ഭംഗി ഉണ്ടാവും. ചിലവർക്ക് ഒരുമിച്ച് ഒറ്റ ഭാഗത്ത് തന്നെ കൊടുക്കുമ്പോൾ അതിൻ്റെ വേറെ രീതിയിൽ, അങ്ങനെ പലർക്കും പല രീതിയിൽ നമുക്ക് ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ബോർഡാണത്. അതുമാതിരി തന്നെ ഇതിൻ്റെ ഔട്ട്പുട്ട് സെക്ഷനാണ്, അതായത് സ്പീക്കറിലേക്കുള്ള ഔട്ട്പുട്ട്. അതും ഇതിൻ്റെ ഒറ്റ സെക്ഷൻ തന്നെയാണ് ഇതെല്ലാം എടുക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് കാണാം 5 ചാനലിന് കൊടുക്കേണ്ടതും പ്ലസ് 2 ഗ്രൗണ്ടുകൾ. ഈ ബോർഡിൻ്റെ ഒരു പ്രത്യേകത, എല്ലാം നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും ഈ ബോർഡ് ആഡ് ചെയ്താൽ. കാരണം നമുക്ക് എല്ലാ ഇൻപുട്ടായാലും ഔട്ട്പുട്ടായാലും എല്ലാം ഒറ്റ സെക്ഷൻ തന്നെയാണ് നമ്മൾ കൊടുക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഒരു വൃത്തിയിലിരിക്കും. മറ്റേത് നമ്മൾ ഓരോ ചാനലിലും സെപ്പറേറ്റ് ചിലപ്പോൾ മിക്ക ബോർഡുകളിലും അങ്ങനെയാണ് കാണാറ്. ഈ TDA 20 ഓരോ ചാനലിന് സെപ്പറേറ്റ് നമ്മൾ കൊടുക്കാറ് ചെയ്യുക. ഇത് അതിൻ്റെ ആവശ്യമില്ല. എല്ലാം ഇൻപുട്ടായാലും ഔട്ട്പുട്ടായാലും ഒറ്റ സെക്ഷനിൽ തന്നെ, എല്ലാം ഒരുമിച്ച് ഒറ്റ സെക്ഷനിൽ തന്നെ കൊടുക്കാനുള്ള ഒരു പ്രൊവിഷൻ ഈ ബോർഡിൽ അവർ ചെയ്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമാണ്. ഏകദേശം മാർക്കറ്റിലൊരു 400 രൂപയുടെ അടുത്ത് വില വരുന്നൊരു ബോർഡാണ്. ബോർഡിൻ്റെ പ്രത്യേകത നേരത്തെ പറഞ്ഞ നല്ല PCBയിലാണ് വന്നിട്ടുള്ളത്. ഗ്ലാസി ബോക്സ് PCBയിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും. നമുക്ക് ഏകദേശം ഒരു 15 മുതൽ 18 വാട്ട് ഔട്ട്പുട്ട് കിട്ടുന്നൊരു ബോർഡും കൂടിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവുചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.